അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ മജ്ലിസ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുർ റഹ്മാൻ, അതുപോലെ സൂറത്തുൽ യാസീൻ, പിന്നെ കുറച്ച് സ്വലാത്തുകൾ പറഞ്ഞു ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. ഇത് പഠിക്കേണ്ട സൂറത്താണ്. അറിയാത്തവരൊക്കെ ഇൻഷാ അള്ളാഹ് പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഓതുമ്പോൾ നാം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും കുറിച്ച് ഓർക്കുക. അവരുടെ ഖബറിലേക്ക് നാം ഓതി കഴിയുമ്പോൾ അതിൽ നാം ഓതിയതിൻ്റെ മിസ്ല സവാബ് അവർക്കും കൂടി ഹദിയ ചെയ്ത് കൊടുക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ ദുആക്കളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലെയുള്ള കുറച്ച് അമലുകളായിരിക്കും നമുക്ക് മുമ്പുള്ളവരെ നാം ഓർക്കുമ്പോൾ നമുക്ക് ശേഷം വരുന്ന തലമുറ ഒരുപക്ഷെ നമ്മളെ ഓർക്കാം. ആരെങ്കിലും ഒരാൾ നമ്മളെ ഓർത്താൽ മതി. ഒരാളെങ്കിലും ഉണ്ടാകണം നമ്മളെ ഓർക്കുന്ന. അത് നാം ചെയ്യേണ്ടത് നമുക്ക് മുമ്പ് മരണപ്പെട്ടു പോയവരെ നാമും ഓർക്കുക. അവർക്ക് വേണ്ടി കഴിയുന്നത്ര അമലുകൾ എന്ത് ചെയ്യുക, ചെയ്തു കൊടുക്കുക. അവരവിടെ ഖബറിൽ കിടക്കുമ്പോൾ നാം ചെയ്യുന്ന ഈ അമലുകളല്ലാതെ നാം ചെയ്തു കൊടുക്കുന്ന നമുക്ക് വേറെ ഒന്നും നഷ്ടം വരാനില്ല. നമുക്കൊരു നഷ്ടവും വരാനില്ല. നമുക്കെന്ത് നഷ്ടം വരും? പൈസ നഷ്ടമുണ്ടോ? ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഈ ഒരു ചെറിയ സൂറത്തുകൾ, അല്ലെങ്കിൽ ഒരു ഫാത്തിഹ, ഒരു യാസീൻ, ഒരു മുഅവ്വദത്തിന് ഇഖ്ലാസൊക്കെ ഓതി നാം അവർക്ക് ഹദിയ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അവരുടെ ഖബറിൽ കിട്ടുന്ന ഒരു ആനന്ദം, ആ ഒരു ആനന്ദമായിരിക്കും നാമം മരണപ്പെട്ട് ഖബറിൽ പോയി കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ നമുക്ക് ചെയ്തു തരാൻ ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തുർ റഹ്മാനും അതുപോലെ യാസീനും കുറച്ച് സ്വലാത്തുകളും ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ച തമ്പുരാൻ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان خلق الإنسان من صلصال كالفخار وخلق الجان من مارج من نار فبأي آلاء ربكما تكذبان رب المشرقين ورب المغربين فبأي آلاء ربكما تكذبان مرج البحرين يلتقيان بينهما برزخ لا يبغيان فبأي آلاء ربكما تكذبان يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان وله الجوار المنشآت في البحر كالأعلام فبأي آلاء ربكما تكذبان كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام فبأي آلاء ربكما تكذبان يسأله من في السماوات والأرض كل يوم هو في شان فبأي آلاء ربكما تكذبان سنفرغ لكم أيها الثقلان فبأي آلاء ربكما تكذبان يا معشر الجن والإنس إن استطعتم أن تنفذوا من أقطار السماوات والأرض فانفذوا لا تنفذون إلا بسلطان فبأي آلاء ربكما تكذبان يرسل عليكما شواظ من نار ونحاس فلا تنتصران
فبأي آلاء ربكما تكذبان فإذا انشقت السماء فكانت وردة كالدهان فبأي آلاء ربكما تكذبان فيومئذ لا يسأل عن ذنبه إنس ولا جان فبأي آلاء ربكما تكذبان يعرف المجرمون بسيماهم فيؤخذ بالنواسي والأقدام فبأي آلاء ربكما تكذبان هذه جهنم التي يكذب بها المجرمون يطوفون بينها وبين حميم آن فبأي آلاء ربكما تكذبان ولمن خاف مقام ربه جنتان فبأي آلاء ربكما تكذبان ذواتا أفنان فبأي آلاء ربكما تكذبان فيهما عينان تجريان فبأي آلاء ربكما تكذبان فيهما من كل فاكهة زوجان فبأي آلاء ربكما تكذبان متكئين على فرش بطائنها من استبرق ونجنى الجنتين دان فبأي آلاء ربكما تكذبان فيهن قاصرات الطرف لم يطمثهن إنس قبلهم ولا جان فبأي آلاء ربكما تكذبان كأنهن الياقوت والمرجان فبأي آلاء ربكما تكذبان هل جزاء الإحسان إلا الإحسان فبأي آلاء ربكما تكذبان ومن دونهما جنتان فبأي آلاء ربكما تكذبان مدهامتان فبأي آلاء ربكما تكذبان فيهما عينان نضاختان فبأي آلاء ربكما تكذبان فيهما فاكهة ونخل ورمان فبأي آلاء ربكما تكذبان فيهن خيرات حسان فبأي آلاء ربكما تكذبان حور مقصورات في الخيام فبأي آلاء ربكما تكذبان لم يطمثهن إنس قبلهم ولا جان فبأي آلاء ربكما تكذبان متكئين على رفرف خضر وعبقري حسان فبأي آلاء ربكما تكذبان تبارك اسم ربك ذو الجلال والإكرام صدق الله العظيم ഇൻഷാല്ലാ നമുക്ക് സൂറത്തുൽ യാസീനും കുറച്ച് സലാത്തും പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم
إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم ما ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أتخذ من دونه آلهة إن يردني الرحمن بالضر لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أن أطعموا من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ بالسور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم أزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم امتاز اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون
ولو نشاء لمسخناهم على مكانتهم فما استطاعوا مليا ولا يرجعون ومن نعمره ننكسه في الخلق فلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون صدق الله العظيم. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് സലാത്തുകൾ ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ഇൻഷാല്ലാ ദുആയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അല്ലാഹ് കരുണയുള്ള റബ്ബേ, ദയാലുവായ അല്ലാഹ്, കരുണക്കടലായ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ശേഷിക്കുന്ന ജീവിതം നിന്റെ തൃപ്തിയിലായി നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ നന്മകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ തിന്മകൾ നീ മായ്ച്ചു കളയണേ അല്ലാ. നിന്റെ കരുണ ഞങ്ങളിലേക്ക് നീ വർഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൻ്റെ ഓരോ ആയാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം പേര് മൺമറഞ്ഞു പോയിട്ടുണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ സ്നേഹിതർ, അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും ഇന്ന് 6 അടി മണ്ണിലാണ് അല്ലാ. ഞങ്ങൾ ഓതിയതിൻ്റെ മിസ്ല് സവാബ് അവരുടെ ഖബറിടത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗീയ ആരാമമാക്കണേ അല്ലാ. അവർ ചെയ്ത എല്ലാ നന്മകളും നീ സ്വീകരിക്കണേ അല്ലാ. അതിൽ ഞങ്ങൾ ഉപ്പയുണ്ട് അല്ലാ, ഞങ്ങളുടെ ഉമ്മയുണ്ട് അല്ലാ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരിൽ പലരും ഇന്ന് 6 അടി മണ്ണിലാണ് റബ്ബേ. എല്ലാവരുടെയും ഖബറിടം നീ സ്വീകരിക്കണേ അല്ലാ. പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും നീ ചൊരിയണേ അല്ലാ. നിന്റെ റഹ്മത്തിൻ്റെ കവാടങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. സ്വർഗീയ അനുഗ്രഹങ്ങളെ കൊണ്ട് നീ നിറയ്ക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, അവരുടെ ബർസഖിയായ ജീവിതം നീ വിജയത്തിലാക്കണേ അല്ലാ. നീ സന്തോഷത്തിലാക്കണേ അല്ലാ. നീ സമാധാനത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതകാലത്ത് എന്തെങ്കിലും അരുതായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട്, നിന്റെ കൃപ കൊണ്ട് നീ പുറത്തു മാപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവർക്ക് വേണ്ടി ഞങ്ങൾ ഓതുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഇതിനാമീൻ പറയുന്നവരെ നീ കബൂലാക്കണേ അല്ലാ. അവിടെ ഹലാലായ മുറാദുകൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, അവിടെ ഹലാലായ മുറാദുകൾ നീ നിറവേറ്റണേ അല്ലാ. ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ നീ നീക്കണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് റബ്ബേ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണല്ലോ. രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവരെ നീ കരകയറ്റണേ അല്ലാ. അവരെ നീ കരകയറ്റണേ അല്ലാ. കടങ്ങൾ വീടുവാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അതിനുള്ള വഴികൾ നീ തുറക്കണേ അല്ലാ. നീ കരുണ ചൊരിയണേ അല്ലാ. എല്ലാ രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അവയവങ്ങൾ കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. കിഡ്നി സംബന്ധ രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഹൃദയ സംബന്ധ രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. കാലുവേദന, കൈവേദന, മുട്ടുവേദന, അല്ലാഹുവേ, കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ അവയവങ്ങൾ കാർന്ന് തിന്നുന്ന രോഗങ്ങളിൽ നിന്നും നീ കാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതങ്ങൾ അല്ലാഹു ആശുപത്രിയുടെ വരാന്തകളിൽ എണ്ണി തീർക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കാർക്കും നീ വക്കല്ലേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ ജോലികൾ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി നീ മാറ്റണേ അല്ലാ. എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ നീ കാക്കണേ അല്ലാ. ദുന്യവിയായാൽ അല്ലാഹുവേ, പതുങ്ങിയിരിക്കുന്ന മുഴുവൻ അപകടങ്ങളിൽ നിന്നും അവരെ നീ കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. തൗബയില്ലാത്ത മരണങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുആ നീ കബൂലാക്കണേ അല്ലാ. പരിശുദ്ധ ഹജ്ജും ഉംറയും ചെയ്യാൻ
ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അതിനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ നല്ല മരണങ്ങൾ നൽകണേ അല്ലാ. കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ കബൂലാക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നിന്നിലേക്ക് തവക്കുലേൽപ്പിക്കുന്നു റബ്ബേ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.